നമസ്കാരം. എൻ്റെ പേര് അഭിഷേക്. ഞാൻ കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ +2 കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ കരിയർ ടെക്കിന്റെ ആഡ് കണ്ടത്. ആഡ് കണ്ട് ഞാൻ ഇവിടെ 1 വർഷത്തെ കോഴ്സിന് HVC ജോയിൻ ചെയ്തു. ഞാൻ 1 വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് പ്ലേസ്മെന്റ് കിട്ടി. ഞാൻ ഇന്ന് കോട്ടയത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പം കുറഞ്ഞ സമയം കൊണ്ട് ലൈഫ് സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഞാൻ കരിയർ ടെക് ഇൻസ്റ്റിറ്റ്യൂട്ട് സജസ്റ്റ് ചെയ്യുന്നു. താങ്ക് യു.